ഹായ് ഫ്രണ്ട്സ്, ആനലിസ് വ്ലോഗിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയ റിപ്പബ്ലിക് ഡേ റൈഡിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഞങ്ങൾ ഇവിടുന്ന് പത്തനംതിട്ട ജില്ലയിൽ ചെങ്ങറയിൽ കുമ്പഴ മലയാലപ്പുഴ ചെങ്ങറയിലുള്ള ഒരു എസ്റ്റേറ്റിൻ്റെ അകത്ത് ചേർവാള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ പോകുന്ന റൂട്ട് ഭയങ്കര ബ്യൂട്ടിയാണ്. നമുക്കൊരു മോർണിംഗ് ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു മിനി ഇടുക്കിയിലൊക്കെ പോകുന്ന ഒരേ ഫീലുള്ള ജില്ലയിലെ ഒരു സ്ഥലമാണ്. അപ്പം ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വെച്ചൊരു സ്ഥലമാണ്. എന്തായാലും നമ്മുടെ ക്ലബ്ബിലെ അംഗങ്ങളെല്ലാം കൂടെ ഞങ്ങൾ 10 പേരേ ഉള്ളൂ. എല്ലാം അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യ റൈഡിന് ഒരു 10-25 പേരുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും പല കാരണങ്ങളാൽ അവർ പോയി. ഞങ്ങളൊരു 10 പേര് മാത്രമാണ് ഈ റൈഡിൽ പങ്കെടുക്കുന്നത്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഞങ്ങളുടെ ഒരു ക്ലബ്ബാണിത്. വളരെ ആക്റ്റീവ് മെമ്പേഴ്സാണ്. വളരെ പോസിറ്റീവ് ഫീലുള്ളൊരു റൈഡായിരുന്നു അത്. എന്തായാലും ഞങ്ങൾ അവിടുന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് കുമ്പഴ വഴി മലയാലപ്പുഴ ക്രോസ് ചെയ്ത് ചെങ്ങറയിലുള്ള ചേർവാള എന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് 4 കിലോമീറ്ററുള്ള കുമ്പഴയിലെത്തി. കുമ്പഴയിൽ ഞങ്ങളെല്ലാവരും നിർത്തി ഫുഡ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. കാരണം ഞങ്ങൾ രാവിലെ 7:30 ഇറങ്ങിയതാണ് റൈഡിന്. അപ്പം ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാവരും ഞങ്ങൾ കുമ്പഴയിൽ നല്ലൊരു കടയുണ്ട്, നല്ല സ്നാക്സ് ഒക്കെ കിട്ടുന്ന കടയാണ്. നമ്മുടെ കുമ്പഴ മാർക്കറ്റ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നത് മുരുകനെന്നോ മറ്റുമാണ് ചേട്ടൻ്റെ പേര്. നല്ല സ്നാക്സ് കിട്ടുന്ന കടയാണ്. ഞങ്ങളിവിടെ നിന്ന് എല്ലാവരും 2 പൊറോട്ടയും കടലക്കറിയും ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങളിവിടെ യാത്ര തിരിച്ചത്. ഡ്രൈവ് കഴിഞ്ഞിട്ട് പഴുത്ത ഡ്രൈവാണ്. ഇത് ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ ഗോപ്രോയുടെ മെമ്മറി ഫുള്ളായി. എനിക്കതിൽ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ക്യാമറ ഉപയോഗിക്കുന്നത്. വളരെ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷൻ കാണാം. ആഹാ, എന്താ കാഴ്ചയല്ലേ! ഏതോ യൂറോപ്യൻ രാജ്യത്തോടെ പോകുന്നൊരു ഫീലൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് കൂടിപ്പോയെങ്കിലും പക്ഷേ ഏകദേശം അതുപോലൊക്കെ ഇല്ലേ. സൂക്ഷിച്ച് നോക്കിയാൽ ഇത് റബ്ബറാന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ പ്രത്യേകിച്ച് കോന്നിയിലെ റോഡുകൾ അതിമനോഹരമായ റോഡുകളാണ്. അത് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള റോഡുകളാണ്. അതിനിടയ്ക്കൂടുള്ള ഈ യാത്ര റബ്ബറും തോട്ടമാണ്. വിൻ്റർ സീസണാണ്. അപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞ് നിൽക്കുന്ന ആ റബ്ബറിൻ്റെ ഇടയ്ക്കൂടുള്ള യാത്ര ഭയങ്കര രസമുള്ള യാത്രയായിരുന്നു. നമ്മൾ മോർണിംഗ് ടൈമിൽ ഈ പ്രദേശത്ത് വന്നാൽ ഇവിടെ കംപ്ലീറ്റ് കോട മൂടി മഞ്ഞായിട്ടായിരിക്കും കാണുക. ഭയങ്കര ഒരു വ്യൂ ആണത്. ഞാൻ പണ്ടൊക്കെ വന്നിട്ട് പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമുക്ക് ചാനലില്ലായിരുന്നു. ഇതൊരിക്കലും ഞാനത് ഷൂട്ടിങ്ങളെ കാണിക്കുകയും ഇപ്പോഴത്തെ മോർണിംഗ് ടൈം ഭയങ്കര ഒരു ഫീലാണ്. അതുകൊണ്ട് ചേട്ടൻ ആരും ഈ സ്ഥലം മിസ്സാക്കരുത്, എല്ലാവരും വരണം. ഇതൊരു പ്ലാന്റേഷനാണ്. അങ്ങനെ അതിൽ റബ്ബർ വെട്ടിയ സ്ഥലത്ത് കൈത വെച്ചേക്കുന്ന ഒരു പോർഷനാണ് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര വ്യൂ ആണ് ഇവിടുത്തെ. ക്യാമറയ്ക്ക് എത്രമാത്രം അത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു മനസ്സിന് കുളിർമ നൽകുന്നൊരു പ്രദേശം, അതുപോലത്തെ കാഴ്ചകൾ.
ഈ ഇൻ്റർലോക്ക് പോർഷൻ കഴിഞ്ഞാൽ കുറച്ച് ഏരിയ അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ക്യാമറയിലായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഞാൻ ക്യാമറ മാറ്റി വെച്ചിട്ട് എനിക്ക് എൻ്റെ വീഡിയോ ക്ലിപ്സ് ഇല്ല. എന്തായാലും ഒരു കിലോമീറ്ററോളം നല്ല ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് നമുക്ക് ഈ റോഡിൽ കിട്ടും. പത്തനംതിട്ട ജില്ലയിൽ ചെങ്ങറ ഇങ്ങനെ കയറി വരുമ്പം ഇത് ചേർവാള എന്നൊരു സ്ഥലത്ത് ഒരു അടിപൊളി വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് ചേർവാളയല്ലേ? ചേർവാള ഇത് പത്തനംതിട്ട ജില്ലക്കാർക്ക് അത് അറിയില്ലെങ്കിൽ ഈ സ്ഥലം ഭയങ്കര ഫേമസ് ആണ്. ഒരു നല്ലൊരു വെള്ളച്ചാട്ടവും അധികം അപകടകരമല്ല, പക്ഷെ പാറ ഇച്ചിരി വയക്കലൊക്കെ ഉണ്ട്. ഒരു സൂപ്പർ സ്ഥലം, നല്ല ആംബിയൻസ്. അതിനുശേഷം ഞാൻ ക്യാമറ ഓഫ് ചെയ്തു, കാരണം വെള്ളച്ചാട്ടത്തോട് വെച്ച് നമുക്ക് ഡീപ്പായിട്ട് ഇറങ്ങി പോകണമായിരുന്നു. അപ്പം നമ്മുടെ ക്യാമറയും ഗാഡ്ജറ്റ്സൊക്കെ ഞങ്ങൾ മേൽ വെച്ചിട്ടാണ് ഇറങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ളൊരു ആവേശം, അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ ആയിപ്പോയി. അപ്പോൾ എന്തോ അതിൻ്റെ ഫോട്ടോസ് ഞാൻ ആടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.